ഹലോ ഹായ് നമസ്കാരം, വെൽക്കം ബാക്ക് പ്ലസ് വൈബ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ കൊച്ചി റിവർ സൈഡ് ഹോം സ്റ്റേയിലുള്ള വ്യൂവിലാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ സുന്ദിയുട്ടിയുടെ അരങ്ങേറ്റത്തിനോടനുബന്ധിച്ചിട്ടുള്ള പ്രൊമോ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ എല്ലാ പിള്ളേർ സെറ്റാണ്. ഞാൻ വീഡിയോ കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്രൊമോ വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്. ഇത് നമ്മുടെ കൊച്ചി റിവർ സൈഡിലുള്ള ഹോം സ്റ്റേ ആണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലമാണ്. കിഡിലം സ്പോട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ കുഞ്ചൂസ് ടീച്ചറുടെ മോളുടെ കൂടെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലമായിട്ട് നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം ഗൈസ്. കാരണം അടിപൊളി ആംബിയൻസ് ആണ്. ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ എറണാകുളത്ത് ഇത്രയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസ്, അതും റിവർ സൈഡായിട്ട് നിൽക്കുന്ന ഒരു പ്ലേസ് എന്നൊക്കെ പറയുമ്പോൾ കിഡിലനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ആതിര ടീച്ചർ ഇവിടെ ഹസ്ബൻഡും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഡിസ്കഷനിലാണ് എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഞാൻ നൈസായിട്ട് പോയി വീഡിയോ എടുത്താണ് ഗൈസ്. അങ്ങനെ കുറച്ച് നേരം ഞാൻ റിവറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കാണ്. കാരണം എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റിവറും കാര്യങ്ങളൊക്കെ. അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. കുട്ടികൾ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ടീച്ചർ അവിടെ നിന്ന് അതിനും വലിയ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവർക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവരത് റിഹേഴ്സ് ചെയ്യുമ്പോഴും അവരെ ഒരു ഇത് എന്താ പറയുക, കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ കുട്ടികളെല്ലാവരും നിൽക്കുന്നുണ്ട്. നമ്മുടെ ജോയാണ് ബാക്കിൽ നിൽക്കുന്നത്, സുന്ദിയുട്ടിട്ടാ. അപ്പോൾ അവളവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ അവളിങ്ങനെ ചിരിക്കാതെ നിന്ന് കളിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പറയുന്നുണ്ട് ചിരിച്ച് കളിക്കുന്നൊക്കെ. ടീച്ചർ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മൾ മൊത്തത്തിലെടുത്തില്ല, കാരണം ഏപ്രിൽ 4 ഇവരുടെ അരങ്ങേറ്റം. അപ്പോൾ നമ്മൾ ഇപ്പോഴേ അതിൻ്റെ എന്താ പറയുക ഗുട്ടൻസ് പൊട്ടിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് എടുത്ത്. അപ്പോൾ പാരൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക. കുഞ്ചൂസ് അവിടെ പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്. ജെയിംസ് ചേട്ടനുണ്ട്, ചേച്ചി ഫോട്ടോയാണെന്ന് വിചാരിച്ച് നോക്കി ചിരിച്ചിരിക്കുകയാണ്. പിന്നീടാണ് മനസ്സിലായത് ആ വീഡിയോ ആണെന്ന്. അപ്പോൾ അവൾ എന്നെ അവിടെ നിന്ന് പറയുകയാണ്, നീ ഒരു കാലത്ത് നന്നാവില്ലല്ലേ ഇത്. അങ്ങനെ ഞാനവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് പിള്ളേരുകളുടെ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ നൃത്തം, പാട്ട് അങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ കലകളൊക്കെ ദൈവത്തിൻ്റെ ഭയങ്കര അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ കുട്ടികൾക്കുണ്ട്, നല്ല കാര്യം. അപ്പോൾ ഫോട്ടോഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് എല്ലാവരും ഇരുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കയറി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 1-2 വട്ടം അവരുടെ ക്യാമറയിൽ പെട്ടോ എന്ന് എനിക്കൊരു സംശയം. സാരമില്ല, പോട്ടെ. ടീച്ചർ ഞാനാണെങ്കിൽ ടീച്ചറിനെ ഇങ്ങനെ നോക്കിക്കാണ്. ക്യാമറ പൊസിഷൻ മാറി പോവുകയാണ്. കാരണം ടീച്ചറെ നോക്കിക്കുമ്പോൾ നമ്മളെ എന്താ പറയുക, അത്രയ്ക്ക് ഗ്രേസ് ആയിട്ടാണ് കേട്ടോ ടീച്ചർ കളിക്കുന്നത്. ടീച്ചറെ നിങ്ങൾ ഡാൻസ് കണ്ടിട്ടില്ല അല്ലേ? ഞാൻ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ടീച്ചറുടെ ഡാൻസ് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് വീഡിയോ ആയിപ്പോയി. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുത്തി കയറ്റി ഗൈസ്. വെറുതെ എന്തിനാണ് അത് കളയുന്നത്? എൻ്റെ കുറച്ച് നേരം എന്നെ കാണട്ടെ നിങ്ങൾ. അങ്ങനെ നമ്മളിത് വീഡിയോ പിന്നെയും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ചൂസിന് അവിടെ ഊഞ്ഞാലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. അപ്പോൾ ചേച്ചി അവിടെ പിടിച്ച് കയറ്റി ഇരുത്തിയേക്കാണ്. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലാണ്. പുള്ളിക്കാരി അവിടെ ഇരുന്ന് പരിഭവം പരാതികളൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് അതിനെ പറഞ്ഞിട്ടും മതിയാവുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടും. പിന്നെ പുള്ളിക്കാരി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡീസൻ്റായി ഡോറൊക്കെ വെച്ച് കൊടുത്ത്. അങ്ങനെ നമ്മൾ ദക്ഷിണ വയ്ക്കാനായിട്ട് ടീച്ചറുടെ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സുന്ദിയുട്ടിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവളായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനത് ചുളിവിൽ വീഡിയോ എടുത്തു ഗൈസ്. അങ്ങനെ ദക്ഷിണ വയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നടരാജ വിഗ്രഹവും കാര്യങ്ങളൊക്കെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുത്തു തുടങ്ങും. അപ്പം നമുക്കും ഒരു സന്തോഷം, ടീച്ചർക്കും ഒരു സന്തോഷം. കാരണം പഠിപ്പിക്കുന്ന അധ്യാപികയുടെ മനസ്സും, അതായത് എന്താ പറയുക, അവരുടെ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ നമുക്കത് കിട്ടും. അതങ്ങനെയാണ്. അപ്പം ടീച്ചർക്ക് എല്ലാവരും ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിന് കൊടുക്കുന്നതാണ് കേട്ടോ. ടീച്ചർ ഇന്ന സാധനം വേണം, ഇന്നത് വേണം എന്നൊന്നും ഒരിക്കലും ഡിമാൻഡ് ചെയ്യില്ല. ഒരു ടീച്ചർമാരെ ഡിമാൻഡ് ചെയ്യില്ല, ചെയ്യുന്നവരുണ്ടാവും. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മുടെ കലാമണ്ഡലം സത്യഭാമേരെ പോലുള്ള ടീച്ചർമാരൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളതിൻ്റെ ടീച്ചർ മുത്താണ് കേട്ടോ. പുള്ളിക്കാരിയുടെ എനിക്ക് എന്താ പറയുക, ഞാൻ ഭയങ്കര ഫാനാണ് പുള്ളിക്കാരിയുടെ. ഡാൻസ് ഒരു രക്ഷയില്ലാത്ത ഡാൻസാണ് കേട്ടോ. അപ്പോൾ ദക്ഷിണയും കാര്യങ്ങളൊക്കെ മുതിർന്നവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഇവരുടെ ഒപ്പം തന്നെയാണ് അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു 10-15 പേരുണ്ടാവും കേട്ടോ. അവരെല്ലാവരും ഒരുമിച്ചാണ്. ഏപ്രിൽ 4 തന്നെയാണ്. അപ്പം ഈ ചിലങ്ക കിട്ടിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാ കുട്ടികളും. കാരണം ഡാൻസ് പഠിക്കുമ്പോൾ ചിലങ്ക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്.
അപ്പോൾ ടീച്ചർക്ക് ഇതേ ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ടീച്ചർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എൻ്റെ കുട്ടികളൊക്കെ നന്നായി കളിക്കണേ, April 4 പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ടീച്ചർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ നന്നായി കളിക്കട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്നൊക്കെ ടീച്ചർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മനസ്സും കൂടി ഉള്ള ടീച്ചർമാരെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സുന്ദുട്ടി ദക്ഷിണയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് തട്ടിൽ. ഇനി അപ്പോൾ അതെടുത്ത് ടീച്ചർക്ക് കൊടുക്കുകയാണ്. അപ്പം അത് മേടിച്ച് ടീച്ചർ അവളെ അനുഗ്രഹിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തരും ഇതേപോലെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് ഇന്ന ആളെന്നൊന്നുമില്ല, ടീച്ചർക്ക് എല്ലാവരും ഒരേപോലെയാണ്. അപ്പോൾ ചിലങ്കും കാര്യങ്ങളൊക്കെ തൊട്ട് നെറുകയിൽ വെക്കുന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരി. അങ്ങനെ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സാധനത്തേക്കാൾ ഉപരി നമ്മുടെ മനസ്സ് നിറയും. എന്താ പറയുക, അത് ഈ കല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും പാടാം, പക്ഷെ അതിൻ്റേതായ ഒരു ഗ്രേസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടിയും വേണം. അപ്പോൾ എനിക്ക് നർത്തകരെയും അതുപോലെ തന്നെ പാട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഞാൻ അവരെ തന്നെ ഇങ്ങനെ നോക്കി എന്താ പറയുക, അങ്ങനത്തെ ഒരു ക്രേസ് ഉള്ളതാണ്. അങ്ങനെ ദക്ഷിണവെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് എല്ലാവരും സെറ്റായിട്ട് നിൽക്കണം. അപ്പോൾ ഇത്രയും പേരുടെ അരങ്ങേറ്റം April 4 കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേരും സെറ്റാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും പേടി, സുന്ദുട്ടിക്കൊക്കെ നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾക്കിങ്ങനെ ആൾക്കാരൊക്കെ കാണുമ്പോൾ, അതായത് ഇത്രയധികം ആൾക്കാരൊക്കെ കാണുമ്പോൾ ഈ കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളല്ലേ, അത് മുതിർന്നവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കൊച്ചു കുട്ടികളാകുമ്പോൾ അവർക്കൊക്കെ നന്നായി കളിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം. അങ്ങനെ എല്ലാവരെയും പിടിച്ചു നിർത്തി ഫോട്ടോയ്ക്ക് നിർത്തിയിട്ടുണ്ട്, കുഞ്ചൂസിനെയും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. സുന്ദുട്ടി അവിടെ പഠിച്ചു തുടങ്ങിയിട്ട് ഒരു കൊല്ലാവാറായിട്ടാ. കുഞ്ചു പോയി തുടങ്ങിയിട്ടുള്ളൂ, കഴിഞ്ഞ വിദ്യാരംഭത്തിന് പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.